എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചൊരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രീ ഓൺഡ് ലക്ഷറി കാർസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ നിൽക്കണാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കൊളോസിയ കാർസിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു വീഡിയോ ആണ് നമ്മുടെ കൊളോസിയ കാർസിനെ പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അതിപ്പോൾ എന്നാന്ന് വെച്ചാൽ യൂട്യൂബിൽ ഇപ്പോൾ കൊളോസിയ കാർസിൻ്റെ വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ല. അതിപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ സൈക്കിൾ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലാണ് അവിടെ ഇപ്പോൾ ഫസ്റ്റായിട്ട് വരാൻ പോണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇത്രയും കൂടുതൽ പ്രീമിയം ലക്ഷറി കാർസൊക്കെ ഒന്നിച്ച് കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലും കൂടി ആട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് പ്രീ ഓൺഡ് ലക്ഷറി കാർസൊക്കെ ഇവിടെ ഇപ്പോൾ സെയിൽ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് തന്നെ ഇതേ ഒരു BMW, ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന വണ്ടിയാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ അകത്തോട്ട് നോക്കുകയാണെങ്കിൽ അകത്തായിട്ട് BMW, ബെൻസ്, ഔഡി അതുപോലത്തെ വണ്ടികളൊക്കെ അകത്തായിട്ട് ഒരുപാടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വണ്ടി കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഓൺ റോഡ് പ്രൈസിൽ ശരിക്കും റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ചാണ് ഇവിടുന്ന് വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടികളൊക്കെ നമുക്ക് ശരിക്കും ലക്ഷങ്ങൾ വില കുറച്ച് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഷോപ്പിൻ്റെ ഒരു മെയിനായിട്ട് ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷോപ്പിൻ്റെ അകത്ത് കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ കൊളോസിയ കാർസിൻ്റെ സെയിൽസ് മാനേജർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടനോട് ബാക്കിയുള്ള ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. പേര് പറഞ്ഞു ഫാസിൽ. അപ്പോൾ നമ്മുടെ സൈക്കിളോസിൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ വേറെ യൂട്യൂബ് ചാനലൊക്കെ വന്നിട്ടുണ്ടോ? ഇപ്പോൾ നമ്മളങ്ങനെ ഇതുവരെ അങ്ങനെ ചാനൽ ഇങ്ങനെ വന്ന് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മളാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇടാം ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ ഞാൻ ഇതിലുമ്പോഴേക്ക് പോകുമ്പോഴേക്ക് നേരത്തേക്ക് ആലോചിച്ചായിരുന്നു ഇവിടെ കയറി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പക്ഷേ നമുക്ക് ഇപ്പോഴാണ് ഒന്ന് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴേക്കും ഇവിടെ ഒരു റേഞ്ച് റോവർ അങ്ങനത്തെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ടോ? അതൊക്കെ സെയിലായി പോയല്ലേ? അതൊക്കെ സെയിലായി. അപ്പോൾ ആ ടൈമിൽ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ നമുക്ക് ഇപ്പോഴേ വരാൻ പറ്റിയത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കറക്റ്റ് കൊച്ചിൻ പാലാരിവട്ടം നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് പില്ലർ നമ്പർ, മെട്രോ പില്ലർ നമ്പർ 506 തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ ഷോറൂം. നമ്മളിപ്പോൾ ഒരു 4 നമ്മുടെ ഇവിടെ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ട്. സെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെ നടന്നു? നമ്മൾ ഓൾറെഡി ആക്ച്വലി ശരിക്കും ലക്ഷറി പ്രിയോൺ കാറുകളാണ്. സ്റ്റാർട്ടിങ് ഒരു 10-15 lakh മുതൽ ഒരു 2-2.5 crore വരെയുള്ള വണ്ടികൾ നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അടുത്തായിട്ട് ഇനി വീഡിയോയിൽ സംസാരിക്കാൻ പോകണം ഞാനല്ല, നമ്മുടെ D4 ഡ്രൈവ് വ്ളോഗ്സ് ആണ് അടുത്തായിട്ട് ഇനി വീഡിയോസിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് പോകട്ടെ. ഇപ്പം നമ്മുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ഷോറൂമിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റിയാണ്. അപ്പം ഏത് വണ്ടി വരുവാണെങ്കിലും ഒരു 1 week നമ്മൾ ആ വണ്ടി സെയിൽ ചെയ്ത് അടുത്ത വണ്ടി എടുക്കാനുള്ള ഒരു ഇത് കാണിക്കും. അപ്പോൾ നമ്മുടെ വണ്ടികളിങ്ങനെ വീക്ക്ലി നമ്മുടെ വണ്ടികളിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേ നിൽക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ അത്യാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ BMW, ബെൻസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും കളക്ഷൻസ് ഇവിടെ വരാം. നമ്മൾ നമ്മുടെ ലക്ഷറി ബ്രാൻഡുകൾ പ്രിയോൺ ലക്ഷറി, ബെൻസ്, BMW, ഔഡി, ജാഗ്വർ, പോർഷെ തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളും, ലക്ഷറി ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഫിനാൻസ് ഒക്കെ എങ്ങനെയാണ്? നമ്മൾ കസ്റ്റമറിന് വേണ്ടി നമ്മൾ ഫിനാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ ബാങ്കായിട്ടും ടൈ അപ്പ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ കസ്റ്റമറിന് എന്താണോ റിക്വയർമെൻറ്റ്, ഏത് ബാങ്കായിട്ടാണോ കസ്റ്റമറിന് വേണ്ടത് വെച്ചാൽ നമ്മൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് ചെയ്തു കൊടുക്കും ലോണെല്ലാം. പിന്നെ എൻ്റെ ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ, അതായത് ഒരുപാട് പേര് ഈ ലക്ഷറി കാറുകൾ പ്രീ ഓൺഡാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഒരുപാട് പേര് ഇത് ചൂസ് ചെയ്യാൻ കാരണം എന്താണ്? അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ മൈൻഡും ട്രെൻഡൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയ കാർ ഉപയോഗിക്കാത്ത ആളുകൾ യൂസ്ഡ് ഉപയോഗിക്കാനുള്ളൊരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം, ഒന്ന് ഡിപ്രീസിയേഷനാണ്. കാരണം ഒരു പുതിയ വണ്ടിക്ക് എടുത്ത് ഒരു 2 യൂസ് ചെയ്ത് നമ്മൾ ആ വണ്ടി കൊടുത്തിട്ട് വരുന്ന ഡിപ്രീസിയേഷനും നമ്മളൊരു യൂസ്ഡ് എടുത്തിട്ട് കൊടുക്കുമ്പോൾ ഡിപ്രീസിയേഷനും തമ്മിൽ നല്ല മാറ്റം ഉണ്ടാവും. ഒന്ന് അതാണ്. പിന്നെ ആളുകൾക്ക് ഇങ്ങനെ 1-1.5 years കഴിയുമ്പം ഈ വണ്ടികളിങ്ങനെ മാറ്റിയെടുക്കണമെന്നുള്ളൊരു ടെൻഡൻസി വരുന്ന സമയത്തും ഇത്തരം വണ്ടി ആളുകൾ ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിവിടെയുള്ള ഓരോ മോഡൽസിൻ്റെയും കളക്ഷൻസിലോട്ട് ഓ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു റെഡ് കളർ BMW ഉണ്ട്, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. നമ്മുടെ പുതിയ സ്റ്റോക്കാണ് റെഡ് കളർ BMW 3 Series GT 330i M Sport ആണ് ശരിക്കും. ഒരുപാട് ഫീച്ചർ ലോഡഡ് ആണ്. എം ബമ്പർ, എം സ്റ്റിയറിംഗ്, എം അലോയ്സ് തുടങ്ങി ഒരുപാട് ഫീച്ചർ ഉണ്ട്. അതുപോലെ തന്നെ ഇത് 2020 മോഡലാണ്, 2020 മോഡലാണ്. 35,000 km ഓടിയിട്ടുള്ളൂ, അണ്ടർ വാറണ്ടി ഉണ്ട്, സിംഗിൾ ഓണറാണ്, ഫാൻസി നമ്പറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ നല്ലതായിട്ടുള്ളൊരു വെഹിക്കിളാണിത്. ഓക്കെ, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ പ്രിയോ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ അറിയാൻ പറ്റും വണ്ടികളുടെ ഒരു രൂപം. പക്ഷെ ഇവിടെ വന്നപ്പോൾ കറക്റ്റ് നമ്മൾ പുതുപുത്തൻ ഷോപ്പിൽ കാണുന്ന അതേ ലുക്കിലാണ് വണ്ടികളെല്ലാം നിൽക്കുന്നത്. ഞാൻ കാണിക്കാം ഇതാ. ശരിക്കും നമ്മുടെ കൊളോസിയയുടെ ഒരു ക്വാളിറ്റി എന്നുള്ളത് നമ്മുടെ വെഹിക്കിളിൻ്റെ ക്വാളിറ്റിയാണ്. ശരിക്കും നമ്മൾ വണ്ടി നമ്മൾ അത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. അതായത് നമ്മൾ
പുതിയതെടുക്കണ അതേ ഷോറൂം ലുക്ക് ഒക്കെ തന്നെയാണ് വണ്ടിക്ക് വരുന്നത്. ബാക്ക് ഇന്റീരിയർ ഞാൻ കാണിക്കാം. ബാക്കിനെ കുറിച്ച് പറയുമ്പോഴേ ഈ ബാക്കിൽ സ്പേസ് കണ്ടോ? അപ്പോൾ നമ്മൾ ശരിക്കും ഇത് 3 സീരീസ് ആണെങ്കിലും നമുക്ക് 5 സീരീസിൻ്റെ പ്ലാറ്റ്ഫോമാണ് ശരിക്കും. ബാക്കിൽ നല്ല ലെഗ് സ്പേസും കാര്യങ്ങളും ഉണ്ടോ? ഇരിക്കാനൊക്കെ നന്നായിട്ടിരിക്കാം. GT ഒരു പ്രത്യേകത എന്നുള്ളത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ കൂപ്പേ ഡിസൈനിൽ വരുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ വണ്ടി ഭയങ്കര സ്റ്റൈലിഷാണ് കാണാനും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വണ്ടിയുടെ ബൂട്ടിലേക്ക് പോകുന്ന സമയത്ത് ബൂട്ട് സ്പേസൊക്കെ അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് സീറ്റ് അങ്ങോട്ട് മടക്കി വെച്ചിട്ട് നമുക്ക് ഇതൊരു ഫുൾ പ്ലാറ്റ്ഫോം ആക്കി വെക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റംസ് വെച്ചാൽ പോലും നമുക്ക് ഫ്രണ്ടിലത്തെ സീറ്റ് മാറ്റേണ്ടി വരില്ല. അത്രത്തോളം നല്ല സ്പേസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ വണ്ടിയിൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ഫാൻസി നമ്പറും ഉണ്ടാവും. അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കൂടിയാണ്. അത് അത് പറയാനില്ല. കാരണം എന്താ വെച്ചാൽ പല നമ്പറുകളും പല ആളുകളും പുതിയ വണ്ടി എടുക്കുമ്പോൾ നല്ല ക്യാഷ് കൊടുത്തിട്ടാണ് പല നമ്പറും പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വണ്ടി എടുക്കുന്നതോടുകൂടി ഇതിനോട് കൂടെ തന്നെ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് നല്ല നമ്പറുകളും കിട്ടും എന്നുള്ളത് ഭയങ്കര ഗുണമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് പേര് ഈ ലക്ഷറി കാർ എടുക്കുമ്പോൾ മെയിൻ ഫോക്കസ് എന്ന് വെച്ചാൽ ആ ഒരു നമ്പറിലാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു നമ്പർ നല്ല പ്രൈസ് കുറവിലായിരിക്കും കിട്ടുന്നത്. തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ നമ്പറൊക്കെ 1, 2, 3, 4 ആണ് നമ്പർ. ശരിക്കും ആ അങ്ങനത്തെ ഒരു നമ്പറൊക്കെ നമ്മൾ നല്ല കഷ്ടപ്പാടാണ് ശരിക്കും അങ്ങനെ നമ്പറൊക്കെ കിട്ടാൻ. അടുത്ത മോഡൽസിലോട്ട് പോവാം. ഇതും നമ്മുടെ പുതിയ സ്റ്റോക്കാണ്. 2020 മോഡല് BMW 320D ഡീസൽ ആണ്. 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. വൈറ്റ് കളറാണ്. ഇതും പറഞ്ഞ പോലെ ഫാൻസി നമ്പറും കാര്യങ്ങളും ഉണ്ട്. കാണാം. അതായത് BMW ഏറ്റവും പുതിയ ഇൻറ്റീരിയറാണ്. ഏറ്റവും പുതിയ ജനറേഷനാണ്. ആംബിയൻ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം വരും. ഞാൻ കാണിക്കാം. അടുത്തത് നമ്മൾ നോക്കുന്നത് BMW ഒരു പ്രീമിയം SUV ആണ്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞ് പോകാത്തതല്ല, നമ്മുടെ പിന്നെ പറഞ്ഞു തരും. ഇതിപ്പോൾ BMW തന്നെ X5 എന്ന് പറയും. BMW ലക്ഷറി SUV ആണ്. 2016 മോഡലാണ്. 2016 കിലോമീറ്റർ 85,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വെഹിക്കിളാണ്. ചില വേരിയന്റിന് ചില കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട് വണ്ടിക്ക്. എന്നാലും റേഞ്ച് റോവറിന്റെ എല്ലാ വണ്ടികൾക്കും കോമ്പറ്റീറ്റർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് കാണുമ്പോൾ ഫസ്റ്റ് നമ്മൾ അട്രാക്ട് ആവണതിന്റെ ഇന്റീരിയർ തന്നെയാണ്. ഭയങ്കര പ്രൗഡ് ആയിട്ടുള്ള ഇന്റീരിയർ ആണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2016 മോഡലാണ്. 85,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വെഹിക്കിളാണ്. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. എല്ലാ സർവീസും പ്രോപ്പർ, എല്ലാം കമ്പനി സർവീസ് ആണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി സ്പേസ് ആണ്. ഒരു ലക്ഷറി ഇതും ഫാൻസി നമ്പർ. നമ്മുടെ ഒട്ടുമിക്ക വണ്ടികളും ഒരു 99% വണ്ടികളും ഫാൻസി നമ്പർ ആയിരിക്കും. അടുത്ത മോഡലിലോട്ട് പോവാം. അടുത്ത മോഡല് ഇതുവരെ നമ്മൾ BMW ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് ആണ് മെർസിഡസ് ബെൻസ്. ശരിക്കും ഇത് S350 ആണ്. നമ്മുടെ S-Class 350 ആണ്. അപ്പം നമ്മൾ മെയ് ബാക്കിലോട്ട് നമ്മൾ എന്ത് ചെയ്തു, അപ്ഗ്രേഡ് ചെയ്തതാണ്. ഗ്രില്ലും കാര്യങ്ങളും ടയേഴ്സും ഹെഡ്ലൈറ്റും എല്ലാം നമ്മൾ അപ്ഗ്രേഡ് ചെയ്തു. അലോയ്സൊക്കെ കാണിച്ചാൽ അറിയാം, അലോയ്സൊക്കെ ശരിക്കും മെയ് ബാക്കിൻ്റെ അലോയ്സാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ബോളിവുഡ് ആക്ടേഴ്സ് യൂസ് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറി, അത് എന്താണെന്ന്? അതായത് യാത്ര ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ് ശരിക്കും S-Class പോലെയുള്ള വണ്ടികൾ. അതുകൊണ്ടാണ് ഈ VVIP കളൊക്കെ കൂടുതലായിട്ടും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം വാഹനങ്ങൾ യൂസ് ചെയ്യുന്നത്. ശരിക്കും ഇത് 2014 മോഡലാണ്. 2014 S-350 ആണ്.
85,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വെഹിക്കിളാണ്. നമ്മൾ നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് ആണ്. ഒരു ബിലോ 10 lakhs ഒക്കെ വന്നിരിക്കും. അത് ആ ഒരു ബെനിഫിറ്റ് കിട്ടും. വീണ്ടും നമ്മുടെ ഒരു BMW തന്നെ 320D 2018 മോഡലാണ്. വെറും 30,000 കിലോമീറ്റർ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്നി പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ആണ്, അതുപോലെ തന്നെ പിന്നെ ഈ വണ്ടിയൊക്കെ എടുക്കുന്ന ആളുകൾ അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്. അവർക്ക് അവരൊരു ലക്ഷറി പ്രൊഡക്റ്റ് ആണല്ലോ. അതെ അതെ, മെയിൻറ്റെയിൻ ചെയ്യുന്ന അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. Q3 ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ SUV ആണ് ഓഡിയുടെ. ഭയങ്കര കംഫർട്ടാണ് ഡ്രൈവ് ചെയ്യാനും കാര്യങ്ങളും. സർവീസ് കോസ്റ്റ് കുറവാണ്, നല്ല മൈലേജും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ മോഡലിൽ ശരിക്കും 2015 ന്യൂ ഷേപ്പാണിത്. 45,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ഓണർ, നമ്മളധിക വണ്ടികളും നമ്മുടെ വണ്ടികൾ സിംഗിൾ ഓണർ വണ്ടികളായിരിക്കും. അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മുടെ. വെൽ മെയിൻറ്റെയിൻഡ് ആണ് ഇൻറ്റീരിയർ എല്ലാം. സർവീസും പീരിയോഡിക് സർവീസും കാര്യങ്ങളെല്ലാം കമ്പനി ഓതറൈസ്ഡ് സർവീസിൽ നിന്ന് സർവീസ് ചെയ്തേക്കുന്നതാണ്. നമ്മുടെ എല്ലാ വണ്ടികളും അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഈ സീസണിൽ നമ്മൾ ഒരുപാട് BMW ആണ് നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ഒരു പുതിയ പ്രൊഡക്റ്റാണ്. 2017 മോഡലാണ്. BMW 520D സ്പോട്ട് ലൈൻ എന്ന് പറയുന്ന വേരിയൻ്റാണ്. സിംഗിൾ ഓണർ ആണ്. ഇതും 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെൽ മെയിൻറ്റെയിൻഡ് ആണ്. സർവീസും കാര്യങ്ങളെല്ലാം പ്രോപ്പർ സർവീസ് ആണ്. അതായത് നമ്മുടെ ഒരു കൊളോസയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ വെഹിക്കിളിൻ്റെ ക്വാളിറ്റിയാണ് ശരിക്കും. അപ്പോൾ നമ്മളൊരു ഒരു വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ടെക്നിക്കലി ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വണ്ടി എടുക്കണേ. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർക്ക് വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കാനാവും. ഇനിയിപ്പോൾ കസ്റ്റമർ വണ്ടി ഉപയോഗിച്ച് ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യണം, അതല്ലെങ്കിൽ അതൊന്ന് ഡിസ്പോസ് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ക്ലോസ് ചെയ്ത് തന്നെ വണ്ടി തിരിച്ചെടുക്കാനും എക്സ്ചേഞ്ച് സംസാരിക്കാനും നമ്മളും തയ്യാറാണ്. അതായത് ഇവിടെ വരുന്ന വണ്ടികളെല്ലാം ഏകദേശം ഒരു 10-150 ചെക്കപ്പ് ഉണ്ട്. ഇവരുടെ തന്നെ കൊളോസിയുടെ തന്നെ 10-150 ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ടായിരിക്കും ഇവർ വണ്ടി പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ മേടിക്കുന്ന ഒരാൾക്ക് പിന്നെ അതിൻ്റെ പേരിൽ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പറയാം. കറക്റ്റ് നമ്മുടെ കൊച്ചിൻ പാലാരിവട്ടം, നമ്മുടെ പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് കറക്റ്റ് മെട്രോ പില്ലർ നമ്പർ 506 506 ഫ്രണ്ടിലാണ് നമ്മുടെ ഷോറൂം. നമ്മുടെ റിനേമേഡ് സിറ്റിയുടെ തൊട്ടടുത്ത്. ഒരുപാട് സെയിലായി ഓൾറെഡി. പിന്നെ ഇവിടുന്ന് വിറ്റേക്കുന്ന ഏറ്റവും വലിയ വണ്ടി ഏതാണ്? നമ്മൾ ഇതുപോലെ തന്നെ S-Class വിറ്റിട്ടുണ്ട്, റേഞ്ച് റോവർ വിറ്റിട്ടുണ്ട്. നമ്മളൊരു 1.5 CR ഒക്കെ വണ്ടികളൊക്കെ ഇവിടുന്ന് വിൽക്കാറുണ്ട്. അതൊക്കെ നമ്മൾ യൂഷ്വലി വിൽക്കുന്നതാണ്. അവരും നമ്മൾ ഇനി ഒരുപാട് മിനി കൂപ്പർ വരാനുണ്ട്. ഈ പറഞ്ഞ പോലെ റേഞ്ച് റോവറും BMW ഓഡിയൊക്കെ ഒരുപാട് വണ്ടികൾ നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഷോപ്പിന്റെ നമ്പർ അല്ലെങ്കിൽ പേരെന്തായാലും ഫാസിൽ ഫാസിലിന്റെ നമ്പർ കൊടുക്കാം. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ റെസ്പോൺസും എല്ലാ കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും, വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.